TeamTech in a puddy video like Ella Manipasher Gosolo, Idin Yansanu, in the number in the Kuna Palimuk and the Salatana, Palimukile, Green CUCR showroom land. Green CUCR showroom and a Colangil in the Nera bypass in a Verimo or Munal Glounder wagon, a Palimukan and a Salatander, a Palimuk Salatana, Green CUCR and a Tanavadi middle class family vehicle and premium vehicle. Either premium Vahanangalum, middle class, vintage Vahanangalan. ഇവിടെ സ്വതവേ അവൈലബിൾ ആയിട്ടുള്ള നമുക്ക് ഇവിടത്തെ വാഹനങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം അപ്പോൾ ഈ വാഹന വിശേഷങ്ങളെ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക കമന്റ് ചെയ്യുക അതോടൊപ്പം തന്നെ നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലിയിൽ ഇതുവരെ മെമ്പർ ആവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക അതോടൊപ്പം തന്നെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക അപ് ടു ഡേറ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമുക്ക് നേരെ ഇനി വാഹനത്തിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം ടെക്കിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരാൻ കൂടെ ഉള്ളത് നമ്മളെ ഇവിടെ കൂടെ ഉള്ളത് തമീമാണ് തമീം ഇതിൻ്റെ ഒരു കൊച്ചുമോലാളിയാണ് കേട്ടോ അതായത് ഏട്ടന് അനിയന് കൂടിയാണ് ഇവ ഇവിടെ ബിസിനസ് ചെയ്യുന്നത് ബ്രദേഴ്സാണ് അല്ല നിങ്ങൾ രണ്ടുപേരല്ലേ ബിസിനസ് ചെയ്യുന്നത് ആ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളാണ് ഏട്ടൻ അനിയന്മാരാണ് എത്ര വർഷമായി ഈ സ്ഥാപനം ഇവിടെ തുടങ്ങിയിട്ട് 17 വർഷമായി ഈ സ്ഥാപനം ഇവിടെ തുടങ്ങിയിട്ട് ഓക്കെ സാധാരണ ഏതൊക്കെ കാറ്റഗറി വെഹിക്കിളാണ് ഇവിടെ ഉണ്ടാവാറ് ഇവിടെ എല്ലാ കാറ്റഗറിയും എടുക്കും മാരുതി സുസുക്കി ഉള്ള എല്ലാ വാഹനങ്ങളും മോഡൽ വാഹനങ്ങളും എടുക്കും അല്ല ചെറിയ ഈ പറഞ്ഞ 800 അങ്ങനെയുള്ള വാഹനങ്ങൾ എടുക്കാറുണ്ടോ അല്ലെങ്കിൽ ആ 800 എടുക്കാറുണ്ടല്ലേ എക്സ്ചേഞ്ചും എടുക്കാറുണ്ടല്ലേ സാധാരണ കാണുമ്പോൾ ഒക്കെ ഒരു പ്രീമിയം മിഡിൽ ക്ലാസ് വാഹനങ്ങളാണല്ലോ ഇവിടെ ഉള്ളത് അപ്പൊ അങ്ങനെയുള്ള വാഹനങ്ങളും എടുക്കാറുണ്ടല്ലേ എല്ലാ വാഹനങ്ങളും എടുക്കാറുണ്ട് ലക്ഷറി വണ്ടികളായാലും എല്ലാ വണ്ടികളും എടുക്കാറുണ്ട് ഇവിടെ ഫിനാൻസിന്റെ സൗകര്യം ഉണ്ടോ ഫിനാൻസ് അപ്രൂവൽ ആണ് ഫിനാൻസ് സൗകര്യങ്ങളുണ്ട് ബാങ്ക് ആയിട്ട് അപ്പോൾ ഇവിടുത്തെ ഒരു കസ്റ്റമർ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ബാങ്ക് ലോൺ എല്ലാം നിങ്ങൾ സൗകര്യം എല്ലാ സൗകര്യവും നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്നുണ്ടല്ലോ ഓക്കെ നമുക്ക് വാഹനത്തിന് ഡീറ്റെയിൽസിലേക്ക് പോയാലോ നമ്മളെ ഫസ്റ്റ് വണ്ടി ബ്രസ്സ ഡീസൽ അല്ലേ എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് ഇത് 2017 മോഡൽ ബ്രസ്സയാണ് ടോപ്പ് എൻഡ് വണ്ടി ഇസഡ് പ്ലസ് ആണ് ടോപ്പ് എൻഡ് വണ്ടിയാണ് മാനുവൽ അല്ലേ ഇത് 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ 50,000 കിലോമീറ്റർ വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല റീപ്ലേസ്മെന്റ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല ഇവിടെ ഫ്ലഡ് എഫക്ട് വാഹനം നിങ്ങൾ എടുക്കാറുണ്ടോ അല്ല നമ്മൾ ഫ്ലഡ് എഫക്ട് വണ്ടികൾ എടുക്കാറില്ല നമ്മൾ സാധാരണ വണ്ടി എടുക്കുന്നത് അതിന്റെ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ടായിരിക്കും നമ്മൾ വണ്ടി ഇവിടെ എടുക്കുന്നത് വണ്ടി എടുക്കല്ലേ അങ്ങനെ ഫ്ലഡ് എഫക്ട് വാഹനങ്ങളൊന്നും ഉണ്ടാവില്ല ഫ്ലഡ് എഫക്ട് കാര്യങ്ങളോ ഒന്നും ഇല്ല നമ്മൾ ഹിസ്റ്ററി വണ്ടിയുടെ ഹിസ്റ്ററി ഷോറൂം ഹിസ്റ്ററി എല്ലാം എടുത്തു കഴിഞ്ഞ് കറക്റ്റ് ജെനുവിൻ സർവീസ് ആണെങ്കിൽ മാത്രമേ വണ്ടി എടുക്കാറുള്ളൂ ആണല്ലേ ഓക്കെ അങ്ങനെ ആവുമ്പോഴാണ് നിങ്ങൾ വാഹനത്തിന് ഒരു കസ്റ്റമർ കൊടുത്ത ഒരു കസ്റ്റമർ വീണ്ടും ഒരു കംപ്ലൈന്റ് ആയിട്ട് തിരിച്ചു വരുന്ന ഒരു ആഗ്രഹം ഉണ്ടല്ലേ അതെ നമ്മളെ ഷോപ്പ് എന്നും ചില നിൽക്കണം ഓക്കെ ഓക്കെ ടയേഴ്സ് ഒക്കെ അത്യാവശ്യം നല്ല ടയേഴ്സ് ഉണ്ട് ബോഡി ഓവറോൾ ഒരു പുതിയ വണ്ടിയുടെ ഫീൽ തന്നെ വരുന്നുണ്ട് ഏതൊരു വർഷം ഇത് ഇത് 2017 മോഡൽ 2017 മോഡൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ എത്ര രൂപയാണ് ഇവിടെ വില ചോദിക്കുന്നത് വില ഭാഗം വരുമ്പോൾ 850,000 രൂപ 850,000 ഇതിന് പുതിയതിനൊക്കെ എത്ര വില വരുന്നുണ്ട് അറിയാമോ പുതിയതിന് വരുമ്പോൾ 13 രൂപ അടുപ്പിച്ച് വരുന്നുണ്ട് 13 ലക്ഷത്തിന് അടുത്ത് വരും അത് ഫുൾ ഓപ്ഷൻ ആയതോ ഡീസൽ ആണോ ഫുൾ ഓപ്ഷൻ അത്ര വരുന്നത് ടോപ്പ് എൻഡ് വണ്ടി തന്നെ ഓക്കെ 50,000 കിലോമീറ്റർ ആണല്ലേ ഓടിയത് ഈ പ്രൈസ് നെഗോഷ്യബിൾ ആണോ അതെ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് സമീപം നമ്മൾ അടുത്ത വാഹനം എസ്ക്രോസ് നെക്സ ആണല്ലേ മാരുതി സുസുക്കി എന്നെല്ലാം നെക്സ ബ്രാൻഡിങ്ങിനാണല്ലോ ഇറങ്ങുന്നത് ഓക്കെ എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് ഇത് 2018 മോഡൽ വണ്ടിയാണ് 2018 ഇത് 13,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി 13,000 കിലോമീറ്റർ മാത്രമേ ഓടിയ ടോപ്പ് എൻഡ് വണ്ടിയാണ് വരുന്നത് ആൽഫ ആൽഫ അല്ലേ ഇതില് ഓക്കെ അലോയ് വീല് GPS അങ്ങനെയുള്ള പുഷ് ബട്ടൺ സ്റ്റാർട്ട് എല്ലാം ഉള്ള ഒരു വാഹനമല്ലേ ഓക്കെ ഇത് ഡീസൽ ആണോ ഡീസൽ വണ്ടിയാണല്ലേ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് 13,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഓ 13,000 ഓൾറെഡി പറഞ്ഞിരുന്നല്ലോ എത്രാമത്തെ ഓണറാണ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് സിംഗിൾ ഓണർഷിപ്പ് വാഹനം വണ്ടി ഓവറോൾ കണ്ടിട്ട് നല്ല വൃത്തി തോന്നുന്നുണ്ട് വേറെ ക്യാരക്ടർ ലൈനോ അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും അലോയ് വീൽ എല്ലാം വരുന്നുണ്ട് ടയേഴ്സ് ഭാഗം എല്ലാം ക്ലിയർ ആണ് എത്ര രൂപയാണ് ഇതിന് വില ചോദിക്കുന്നത് ഇത് വില വരുമ്പോൾ 860 860,000 ഈ പ്രൈസ് നെഗോഷ്യബിൾ ആണോ അതെ നെഗോഷ്യബിൾ ആണ് ഓക്കെ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് നമ്മൾ അടുത്ത വാഹനം XUV 500 എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് ഇത് 2013 മോഡൽ വണ്ടിയാണ് W8 2013 ആണല്ലേ ഓക്കെ എത്രാമത്തെ ഓണറാണ് ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ് സിംഗിൾ എത്ര കിലോമീറ്റർ ആയിട്ടുണ്ട് കിലോമീറ്റർ 60,000 കിലോമീറ്റർ ഓടിയിട്ട് 60,000 കിലോമീറ്റർ ഇത് ഏതാ W8 ആണല്ലേ W8 ആണല്ലേ ടയേഴ്സ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളുണ്ട് നല്ല ബോഡി ലൈന് കാര്യങ്ങളുണ്ട് എത്ര രൂപയാണ് ഇവിടെ വില ചോദിക്കുന്നത് വില ചോദിക്കുന്നത് 6.5 ലക്ഷം രൂപയാണ് 6.5 പ്രൈസ് നെഗോഷ്യബിൾ അല്ലേ പ്രൈസ് നമ്മൾ പാർട്ടിയുടെ വണ്ടിയാണ് പാർട്ടിയുടെ പാർട്ടി ഇവിടെ കാണുന്ന വാഹനങ്ങളൊക്കെ ഇവിടെ നിന്നാണ് വാഹനങ്ങൾ എടുക്കാറ് നിങ്ങൾ നമ്മൾ എല്ലായിടത്തും എടുക്കാറുണ്ട് കൊല്ലം അങ്ങനെ നമ്മൾ ഒരു സ്ഥലപ്പെട്ട
വാനപ്പോയി എടുക്കാറുണ്ട്. ഇത് പാർക്ക് ആൻഡ് സെയിൽ മാത്രമാണോ അല്ലെങ്കിൽ ഡയറക്റ്റ് പർച്ചേസ് ഒക്കെ ഉണ്ട്? ഡയറക്റ്റ് ഉണ്ട്, പാർക്ക് ആൻഡ് സെയിലും ഉണ്ട്. ഡയറക്റ്റ് ഉണ്ട്, പാർക്ക് ആൻഡ് സെയിലും ഉണ്ടല്ലേ. ഓക്കെ ഓക്കെ. നമുക്ക് അടുത്ത വണ്ടി ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത വണ്ടി ഇന്നോവ. ഇന്നോവ വി ആണല്ലേ? അതെ, ഇന്നോവ വി. ഏത് ഏത് വർഷം? 2012 മോഡൽ വണ്ടിയാണ്. 2012 വണ്ടിയാണല്ലേ. 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 80,000 വെറും 80,000. കറക്റ്റ് സർവീസ്? കറക്റ്റ് ഷോറൂം സർവീസ് ഉള്ള വണ്ടിയാണ്. 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓക്കെ. എത്രാമത്തെ ഓണർ ആണ്? ഏതാ? എത്ര എത്ര ഓണർഷിപ്പ് ആയി? ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് ആണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളോ ഒന്നുമില്ല. ഒന്നുമില്ല. വണ്ടി ഓവറോൾ കാണുമ്പോൾ തന്നെ നല്ലൊരു വൃത്തിയുണ്ട്. പക്ഷെ വെറും 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 2013 അല്ലേ? അതെ, 2013. ഓക്കെ ഓക്കെ. അപൂർവങ്ങളൊന്നും അല്ല. 12 ല്ലേ. നല്ല ടയേഴ്സ് കാര്യങ്ങളുണ്ട്. ബോഡി ഷേപ്പ് ഒന്നും ഇവിടെ മാറിയിട്ടില്ല. ഒന്നുമില്ല. റീപെയിന്റ് കാര്യങ്ങളോ? റീപെയിന്റ് ഒന്നുമില്ലല്ലേ. എത്ര രൂപയാണ് ഇവിടെ വില ചോദിക്കുന്നത്? ഇത് വില ഫാങ്ങുമ്പോൾ 10 ലക്ഷം രൂപയാണ്. 10 ലക്ഷം രൂപ. ഈ പ്രൈസ് നെഗോഷ്യബിൾ ആണോ? അതെ, നെഗോഷ്യബിൾ ആണ്. നെഗോഷ്യബിൾ. ഇത് കേരള തന്നെ? ജെനുവിൻ കേരള അല്ലേ? വേറെ പുറത്തുനിന്നൊന്നുമില്ല. പുറത്തുനിന്നല്ല, ഒറിജിനൽ കേരള. നിങ്ങൾക്ക് അടുത്ത വണ്ടി ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത വണ്ടി i20 അല്ലേ? അതെ. i20 ഏതാ സ്പോർട്സ് അവസ്ഥ? ഏതാ വേരിയന്റ്? ഇത് i20 ബേസ് മോഡൽ ആണ്. മാക്മ അല്ല, എറ അല്ലേ? ഇതാവുമ്പോ 28,000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ. 29,000 കിലോമീറ്റർ. 28,000 കിലോമീറ്റർ. 28,000 കിലോമീറ്റർ. ഇത് ഡീസൽ ആണോ പെട്രോൾ ആണോ? ഇത് പെട്രോൾ വണ്ടിയാണ്. പെട്രോൾ വണ്ടിയാണ്. ഏത് വർഷമാണ് ഇത്? ഇത് 2017. 2017 അല്ലേ. സിംഗിൾ ഓണർ? സിംഗിൾ ഓണർ. സിംഗിൾ ഓണർ. ടയേഴ്സ് ഒക്കെ അത്യാവശ്യം? ടയേഴ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത്യാവശ്യം ഉണ്ട്. അലോയ് വീൽസ് ഒന്നും വരില്ല. അലോയ് പിന്നെ എറ ആകുമ്പോൾ അലോയ് ഉണ്ടാവില്ല. സ്റ്റീരിയോ അങ്ങനെ വെച്ചിട്ടുണ്ട്. സ്റ്റീരിയോ വെച്ചിട്ടുണ്ടല്ലേ. ടച്ച് ആണ്. ടച്ച് സ്റ്റീരിയോ ഒക്കെ ആണല്ലേ. എത്ര രൂപയാണ് ഇവിടെ വില ചോദിക്കുന്നത്? വില ഭാഗം വരുമ്പോൾ 5-20. 5-20 വരും. ഇവിടെ സ്വതവേ ഈ ഒരു വാഹനത്തിനൊക്കെ എത്ര പെർസെൻറ്റേജ് വരെ ലോൺ കിട്ടും? ലോൺ ഇപ്പോൾ വണ്ടിയുടെ മോഡൽ അനുസരിച്ചാണ് നമുക്ക് ലോൺ അപ്രൂവ് ഇല്ലാവുന്നത്. ഇത് 2017 മോഡൽ ഉണ്ടാകുമ്പോൾ ഏകദേശം 4 രൂപ അടുപ്പിച്ച് 4 ലക്ഷം. അപ്പോൾ ഒരു 1-1.5 ലക്ഷം രൂപയൊക്കെ കസ്റ്റമർ എടുത്താൽ ആദ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വാഹനം എടുത്ത് പോകാനാണല്ലേ. ഓക്കെ. ഈ 4 ലക്ഷം രൂപയ്ക്ക് ആകുമ്പോൾ ഒരു മാസം അടവൊക്കെ ഏകദേശം എത്ര വരും? ഒരു മാസം 2,400 വെച്ച് വരും. ഒരു 1 ലക്ഷം 5 വർഷത്തേക്ക്? 5 വർഷത്തേക്ക് അല്ലേ. 5 വർഷത്തേക്ക്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഏകദേശം ഒരു 4 ലക്ഷം രൂപ എടുക്കുമ്പോൾ ഒരു 6,000 രൂപ അല്ല 10,000 രൂപ അറേഞ്ച്. നല്ല വാഹനം, നല്ല വൃത്തിയുള്ള വാഹനം. നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് നീങ്ങിയാലോ. നമ്മൾ അടുത്ത വണ്ടി i20, അത് ബ്ലൂ കളറല്ലേ? i20. ഓക്കെ. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്? ഇത് 2015 ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്. ഡീസൽ വണ്ടിയാണ്. ഡീസൽ വണ്ടി. i20 ആസ്ത ഫുൾ ഓപ്ഷൻ ആണ്. ആസ്തയാണോ? ആസ്ത ഓപ്ഷനിലാണോ? ആസ്ത ഓപ്ഷനിലാണ്. ആസ്ത ഓപ്ഷൻ. 6 എയർബാഗ്. എയർബാഗും അലോയ് വീൽസും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. വരുന്നതാണല്ലേ. ടയേഴ്സ് ഭാഗങ്ങളൊക്കെ കറക്റ്റാണ്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ഇത് കിലോമീറ്റർ 40,000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർ. സിംഗിൾ ഓണർ വണ്ടി. കണ്ടിട്ട് നല്ലൊരു വൃത്തി തോന്നുന്നു വാഹനത്തിന്റെ ഒക്കെ. റീപ്ലേസ്മെന്റ് കാര്യങ്ങളോ ഒന്നുമില്ല. ഒന്നുമില്ല. എത്ര രൂപയാണ് ഇവിടെ ചോദിക്കുന്നത്? 6,25,000 രൂപ. 6,25,000 രൂപയാണ്. ഈ പ്രൈസ് നെഗോഷ്യബിൾ ആണോ? നെഗോഷ്യബിൾ പ്രൈസ് ആണ്. നെഗോഷ്യബിൾ ആണ്. ഓക്കെ. നമുക്ക് അടുത്ത വണ്ടി തമ്മിൽ നമ്മൾ അടുത്ത വണ്ടി പോളോ ജി ടി. അതെ. എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്? ഇത് 2013 മോഡൽ വണ്ടിയാണ്. 48,000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ. റീപ്ലേസ്മെന്റ് കാര്യങ്ങളോ ഒന്നുമില്ല. കൊല്ലം വണ്ടി. നല്ല നല്ല അടിപൊളി വണ്ടി. കാണാൻ നല്ല വൃത്തി കാര്യങ്ങളുണ്ട്. ടയർ ഭാഗവും ഓക്കെ. ജി ടിക്കൊക്കെ നമുക്ക് എത്ര മൈലേജ് ഉണ്ടാവും? മൈലേജ് 10 അടുപ്പിച്ച്. പെട്രോൾ ആണല്ലോ വാഹനം. ഓട്ടോമാറ്റിക്. ഓട്ടോമാറ്റിക് ആണല്ലോ. ആ ഈ ഒരു ഗിയർ ബോക്സിന് ഭയങ്കര ആരാധകരും ഈ ഒരു വണ്ടി ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ നാളെ അറിഞ്ഞു കഴിഞ്ഞ ആള് വന്ന് എടുത്തു പോകുന്ന ഒരു വാഹനമാണല്ലോ. അപ്പോൾ സ്വതവേ ഭയങ്കര ഡിമാൻഡ് ഉള്ള ഒരു മോഡലും ആണ്. യൂത്ത് പിള്ളേർ. ജി ടി എന്ന് പറയുന്ന ഒരു പ്രത്യേക ഒരു വികാരം കൂടിയാണ്. ആ ഒരു ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് എന്ന് പറഞ്ഞത് ഇതിന് ഫാൻസ് ഏറ്റവും കൂടുതലാണല്ലോ. നല്ല ഫാൻസ് ഉള്ള ഒരു വാഹനമാണല്ലോ. പിന്നെ ആക്സറീസ് ബേക്കിൽ മഫ്ലർ ഒക്കെ മാറ്റിയിട്ടുണ്ട്. കളർ റെഡ് കളർ. മഫ്ലർ ഒക്കെ മാറ്റി വെഹിക്കിൾ അതൊക്കെ പുതിയതൊക്കെ വെച്ചിട്ടുണ്ടല്ലേ. വണ്ടി ഇങ്ങനെ ഓവറോൾ നല്ല വണ്ടി. നല്ല ബോഡി ക്വാളിറ്റിയുടെ കാര്യത്തിൽ വണ്ടി ഫോക്സ് വാഗൺ ആയിട്ടുള്ള വേറെ ഏത് വണ്ടിയും ബോഡി ക്വാളിറ്റിയുടെ കാര്യത്തിൽ നല്ല സ്ട്രോങ് ഉള്ള വണ്ടിയാണ് ജി ടി. എത്ര രൂപയാണ് തമിഴ് ഇതിന് വേണം വില ചോദിക്കുന്നത്? ഇത് വില ചോദിക്കുന്നത് 5,30,000 രൂപ. 5,30,000 രൂപ. 2013 പോളോ ജി ടി 45,000 കിലോമീറ്റർ. ഓക്കെ. ഈ പ്രൈസ് നെഗോഷ്യബിൾ ആണോ? അതെ, പ്രൈസ് നെഗോഷ്യബിൾ. ഇതിന് ഫിനാൻസ് അവൈലബിൾ അല്ലേ? അടുത്ത വണ്ടി സ്വിഫ്റ്റ്. ഇത് ലിമിറ്റഡ് എഡിഷൻ ആണോ അല്ലെങ്കിൽ ഇത് ഇങ്ങനെ മോഡിഫൈ ചെയ്തോ? കമ്പനിയായിട്ട് വരുന്നതാണല്ലേ. നല്ലൊരു പ്രത്യേക ഒരു ഡിസൈനും ഫ്രീക്കർ ഡിസൈനും അല്ലേ. കമ്പനി തന്നെ ഉൾപ്പെട്ട് വരുന്നതാണ്. റാലി മാർട്ട് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ആണ്. ആ ഓക്കെ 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 ഓക്കെ. ആ അഡ്വർടൈസ്മെന്റ് ഉണ്ടായിരുന്നല്ലേ ഈ ആ ഒരു ടൈമിലല്ലേ. 10 എഴുതിയ ഇതൊക്കെ സീറ്റ് കവർ ഒക്കെ ഉണ്ടായിരുന്നു. ഡിഫറെന്റ് കമ്പനി സീറ്റും കാര്യം ഇന്ത്യയിലെ കമ്പനി സീറ്റും കാര്യം എല്ലാം എല്ലാം ആണല്ലേ. ഓക്കെ. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്? ഇത് 2016 VXI മോഡലാണ്. മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്. 13,000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ. പെട്രോൾ ആണല്ലേ? പെട്രോൾ വണ്ടി. പെട്രോൾ
ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്. ഓക്കെ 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 ഓക്കെ. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ഇത് 13000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. എത്ര ഓണറാണ്? സിംഗിൾ ഓണർ വണ്ടിയാണ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളോ ഒന്നും ഇല്ല. എത്ര രൂപയാണ് ഇവിടെ വില ചോദിക്കുന്നത്? വില ചോദിക്കുന്നത് 5,25,000. 5,25,000. ഈ പ്രൈസ് നെഗോഷ്യബിൾ ആണ്. പ്രൈസ് നെഗോഷ്യബിൾ. ഓക്കെ, നമുക്ക് അടുത്ത വണ്ടിയിലേക്ക്. തമ്മിമേ, നമ്മളെ അടുത്ത വണ്ടി ഡിസൈർ പെട്രോൾ VXA അല്ലേ? എങ്ങനെയാണ്? ന്യൂ ഷേപ്പ് വണ്ടിയാണ്. ന്യൂ ഷേപ്പ് വണ്ടി 2017 മോഡൽ ന്യൂ ഷേപ്പ് ഡിസൈർ ആണ്. VXA. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ഇത് 48,000 കിലോമീറ്റർ ഓടി. 48,000 കിലോമീറ്റർ ഓടി. എത്രാമത്തെ ഓണറാണ്? സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ വണ്ടി കാണാനും അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. സീറ്റ് കവർ ഒക്കെ അഡീഷണൽ ചെയ്താണല്ലേ? എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. സെന്റർ ലോക്ക് കാര്യങ്ങൾ, ഫോട്ടോ പോയിന്റ് അങ്ങനത്തെ വരുന്നത്. എത്ര രൂപയാണ് ഇവിടെ വില ചോദിക്കുന്നത്? വില ഭാഗം വരുമ്പോ 600,000 രൂപ. 600,000 രൂപ. ഈ പ്രൈസ് നെഗോഷ്യബിൾ ആണോ? നെഗോഷ്യബിൾ പ്രൈസ്. ഏകദേശം എത്ര കിലോമീറ്റർ മൈലേജ് ഉണ്ടോ ഈ ഒരു വണ്ടിക്ക്? പെട്രോൾ വണ്ടിയാകുമ്പോൾ 20 അടുപ്പിച്ച് എന്തായാലും കിട്ടും. 20 അടുപ്പിച്ച് മൈലേജ് ഉണ്ടല്ലോ. അടുത്ത വണ്ടിയിലേക്ക്. അടുത്തത് പോളോ. പോളോ ഇത് ഡീസൽ ആണോ പെട്രോൾ ആണോ? ഇത് പെട്രോൾ വണ്ടിയാണ്. 2018 ട്രെൻഡ് ലൈൻ. 2018 ട്രെൻഡ് ലൈൻ. ട്രെൻഡ് ലൈൻ. ട്രെൻഡ് ലൈൻ എന്ന് പറയുമ്പോൾ ബേസ് മോഡൽ അല്ലേ? ബേസ് മോഡൽ. ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? ഇത് 19,000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ. 4 പുത്തൻ ടയറും തട്ടമുക്ക് റീപ്ലേസ്മെന്റ് കാര്യങ്ങളോ ഒന്നുമില്ല. ഓക്കെ, ടയേഴ്സ് ഒക്കെ നല്ല ടയേഴ്സ് ആണ്. 19,000 ഓടിയ ഓട്ടോ ഓടിയ ബാക്കി ബാലൻസ് ഉണ്ടല്ലോ. ഒരു പകുതി ഇനിയും ടയേഴ്സ് ഉണ്ട്, അത്യാവശ്യം ടയേഴ്സ് ഉണ്ട്. സീറ്റ് കവർ ചെയ്തിട്ടില്ല നോർമൽ. കുറഞ്ഞ കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. പെട്രോൾ അല്ല വണ്ടി? പെട്രോൾ. പോളോ പെട്രോൾ ഒക്കെ ആകുമ്പോൾ എത്ര മൈലേജ് നമുക്ക് ഏകദേശം പ്രതീക്ഷിക്കാം? പോളോ പെട്രോൾ ആകുമ്പോൾ നമുക്ക് 15-16 മൈലേജ്. 15-16 അല്ലേ. എത്ര രൂപയാണ് ഇവിടെ വില ചോദിക്കുന്നത്? വില ചോദിക്കുന്നത് വരുമ്പോൾ 5-30 വരും. 5-30. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. നെഗോഷ്യബിൾ പ്രൈസ്. നമ്മളെ ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാറായി. അത്യാവശ്യം നല്ല വെയിലൊക്കെ ആയിരുന്നു കേട്ടോ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ. നമുക്ക് വെയിൽ കൊണ്ട് നമ്മളെടുത്ത ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തന്നത് ഈ പറഞ്ഞ അമീനും തമീമുമാണ്. തമീമാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തന്നത്. അപ്പോൾ തമീമ താങ്ക്സ് ഉണ്ട് ഞങ്ങളോട് കൂടെ സ്പെൻഡ് ചെയ്തത്. ഇതിൻ്റെ ഒരു കൊച്ചു മുതലാളിയാണ് തമീമ്. ഇതിൻ്റെ വെയിലത്ത് നിന്ന് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ. ടീം ടെക്കിൻ്റെ ഇന്ന് കാണിച്ച വാഹനങ്ങളെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വാഹനത്തെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ ഈ ഷോറൂമിൻ്റെ ഗ്രീൻസ് യൂസ്ഡ് കാറിൻ്റെ ഷോറൂമിൻ്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത് വിളിച്ചിട്ട് നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുള്ളവരോ വാഹനങ്ങൾ ഇനി നോക്കുന്ന ആൾക്കാരോ ഒക്കെ ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ വാഹനം വരുന്നതിനനുസരിച്ച് നിങ്ങളെ ഇൻഫോം ചെയ്യുന്നതാണ്. നിലവിലെ വാഹനത്തിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ അവർ പറഞ്ഞുതരുന്നതാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്തോളൂ. ഡിസ്ലൈക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ അതിൻ്റെ കാരണം കൂടി വ്യക്തമാക്കുക. നമ്മൾ ഇമ്പ്രൂവ് ചെയ്യേണ്ടതാണ്, ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ, സനു ബൈ.